ഇത് മഞ്ഞപ്പുറം മാസ് മോട്ടോഴ്സ് എന്നായിരുന്നേ. നമ്മുടെ ആക്റ്റീവ 125 നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ജന സർവീസ് ആയിട്ടാണ് ചെയ്യുന്നത്, ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഇത് ബാക്കിലെ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല. ഇത്തവണത്തെ കൂടി നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ നമ്മൾ ക്ലച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ ഒരു പീസ് ലൈഡർ പറയും, അതിന് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ ഉണ്ട്. അതൊന്ന് മാറ്റി കളയാം നമുക്ക്. അതായത് ഓട്ടോ വേരിയേറ്റർ ബോഡി അതിൻ്റെ റോളർ വെയിറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടാണ്. ഇത് ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബെൽറ്റ് ആയാലും നമുക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് നമുക്ക് അതിനെ യൂസ് ചെയ്യാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വലിയ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ഇത്തവണത്തെ കൂടി നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അടുത്ത സർവീസ് ആകുമ്പോഴേക്കും ഒന്ന് മാറ്റി കളയാം. അതുപോലെ പ്ലഗ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്ക് അതിനെ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ എഞ്ചിൻ്റെ ഈ സൈഡുണ്ട്, ചെറിയൊരു ഓയിൽ ലീക്ക്, ചെറുതല്ല അത്യാവശ്യം ഓയിൽ ലീക്ക് ഉണ്ട്. അത് ഈ ഒരു ഹെഡ് കവറിൻ്റെ ഒരു ഗ്യാസ്കറ്റ് വരും, അതിൻ്റെ ലീക്കാണ്. ആ റബ്ബർ ബീഡിങ് ആണ്. അപ്പോൾ ആ റബ്ബർ ബീഡിങ് ഒന്ന് മാറ്റിക്കളയാം. നമുക്ക് അധികം റേറ്റ് വരുന്ന ഒരു 100 താഴേക്ക് വരുന്നതാണ്. അപ്പോൾ ആ റബ്ബർ ബീഡിങ് ഒന്ന് മാറ്റിക്കളയാം. പിന്നെ അതുപോലെ തന്നെ വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോക്ക് വർക്കിംഗ് അല്ല, ഈ ചോക്കിൻ്റെ കേബിൾ വർക്കിംഗ് അല്ല. നമുക്ക് വല്ല സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒക്കെ കാണിച്ച് കഴിഞ്ഞാൽ ഈ ചോക്ക് ലിവറൊക്കെ ഒന്ന് വലിച്ചിട്ട് കൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് കറക്റ്റ് വർക്കിംഗ് അല്ല, വർക്ക് ആവുന്നില്ല. അപ്പോൾ ഈ ചോക്കിൻ്റെ കേബിളൊന്ന് മാറ്റിക്കളയാം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അയച്ച് ക്ലീൻ ചെയ്യണം. ഞാൻ ബാക്ക് വീൽ അയച്ചുകൊണ്ടാണ് ഫ്രണ്ട് അയക്കാത്തത്. ഫ്രണ്ട് വീലൊന്ന് അയച്ച് ക്ലീൻ ചെയ്യണം. അതുപോലെ ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ കേബിളുകളൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. എൻ്റെ വണ്ടി ഓട്ടത്തിന് നല്ല പാളിച്ചുണ്ടായിരുന്നു, നല്ല വെട്ടലുണ്ടായിരുന്നു. അത് ഈ ടയറിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ടയറുണ്ടോ ഒരു സൈഡ് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. കംപ്ലൈൻറ്റ് മാറണമെങ്കിൽ നമുക്ക് ടയർ മാറേണ്ടി വരും. ടയർ മാക്സിമം ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ടയർ മാറ്റി കഴിഞ്ഞാലാണ് ആ പാളിച്ച ഒരു നല്ല സൈഡിലോട്ട് നല്ല ഒരു വരുന്നുണ്ട്. അപ്പോൾ ആ ടയറൊന്ന് മാറ്റി കളയേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി നിലവിൽ അതിൻ്റെ വോൾട്ടും കാര്യങ്ങളും 12.5 വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ടെസ്റ്റ് ലോഡിലേക്ക് വിടുമ്പോൾ നമുക്ക് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് അടിച്ച് നോക്കുമ്പോൾ ആണോ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ആ ഇൻഡു മാർക്ക് കാണിക്കുന്നത് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിലവിലെ സെൽഫും കാര്യങ്ങളും വർക്കിംഗ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ബാറ്ററി കംപ്ലൈൻറ്റ് കാണിക്കാം. അപ്പോൾ അത് മാറ്റിയാലും മതി ബാറ്ററി. അപ്പോൾ അതിന് വേണ്ടി മാറ്റണമെന്നില്ല, നമ്മൾ ആ കംപ്ലൈൻ്റ് ഒന്ന് പറഞ്ഞേ ഉള്ളൂ. പിന്നെ വേറെ കംപ്ലൈൻറ്റോ വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമുക്ക് മാറ്റാറ്, അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഇപ്പോൾ നിലവിലുള്ള കംപ്ലൈൻറ്റ് ആ ചോക്ക് കേബിളും മെയിനായിട്ട് ആ ടയറുമാണ്. അപ്പോൾ ഞാൻ അതാണ് ആ ടയർ അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. ചോക്ക് കേബിൾ, ടയർ, എഞ്ചിൻ ഓയിൽ, നമ്മൾ സർവീസ്, ജനറൽ സർവീസ്, അതുപോലെ വാട്ടർ സർവീസ് എല്ലാം അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. ബാറ്ററി അതിൽ ഉൾപ്പെടുത്തുന്നില്ല. ബാറ്ററി മാറ്റണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം, ബാറ്ററി കൂടാതുള്ളൊരു എസ്റ്റിമേറ്റ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.